ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമ്മുടെ പഴയ വീഡിയോ ബക്കറ്റ് ചിക്കൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ബക്കറ്റ് ചിക്കനിൽ നിന്ന് തന്നെ ഒരു പുതിയൊരു ഐഡിയ കിട്ടിയിട്ട് നമ്മൾ പുതിയൊരു സംഭവം ചെയ്യാൻ പോകുന്നത് ചിക്കൻ തന്തൂരി. അത് നമ്മൾ ഈ സെയിം ബക്കറ്റ് ചിക്കൻ്റെ മെത്തേഡ് ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്യാൻ പോകുക. കാരണം സാധാരണ അതിന് നമ്മളൊരു മണ്ണ് കൊണ്ടുള്ളൊരു സെറ്റപ്പൊക്കെ വേണം അത് ചുട്ടെടുക്കാൻ. അപ്പോൾ നമുക്കതില്ലാത്ത കാരണം എന്ത് ചെയ്യുന്നു, നമ്മൾ ഈ ബക്കറ്റിനകത്ത് അതെങ്ങനെ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഈ ഇന്ന് ബുബൂസ് ഉണ്ടാക്കുന്നത്. അതിലുള്ള സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചത് മൈദ, ഉപ്പ്, കുറച്ച് ഈസ്റ്റ് ഇടുന്നുണ്ട്, വെള്ളം. അപ്പോൾ രാമചന്ദ്രേട്ടൻ്റെ കുബൂസിൻ്റെ പരിപാടി ഇവിടെ തുടങ്ങി. മൈദ, ഉപ്പ്, വെള്ളം ഇത് പൊങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് ഈസ്റ്റ് ആക്കണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് മൈദ ആയിക്കോട്ടെ. ഇത് എത്ര കുബൂസിന് എത്ര കിലോ ഉണ്ട് ഉണ്ടാക്കണേ? അത് 30 കുറച്ച് കട്ട് വരും. 18 കിട്ടില്ല 1 കിലോന്. 18 പൊറോട്ടയാണ് 1 കിലോ അല്ലേ? 1 കിലോ കൊണ്ട് 18 പൊറോട്ട. കുബൂസ് എത്ര കിട്ടും? ഇപ്പോൾ ഒരു 10-12 കിട്ടുമോ? ഇതിൽ പിന്നെ ഓയിലോ അങ്ങനെ എന്തെങ്കിലും ചേർക്കോ? ഇല്ലല്ലേ, ഈസ്റ്റ് ഇടുന്നതുകൊണ്ട് ഓയിലിൻ്റെ ആവശ്യമില്ല. ഇനി കുറച്ച് ഈസ്റ്റ് ഇടാണ് ലേശം. ഇനി വെള്ളം ചേർക്കാം കേട്ടോ. ലേശം തൈര് ചേർക്കുന്നുണ്ട്. ഈ തൈര് ഒരു ചെറിയ സീക്രട്ടാണെന്നാണ് പറയുന്നത്. പിന്നെ പുളിപ്പിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് പൊറോട്ടയ്ക്ക് കുഴക്കുമ്പോൾ നല്ലോണം കുഴക്കണം, കുറേ നേരം കുഴക്കണം. നല്ലോണം കുഴച്ചിട്ട് പദം വരുത്തണം. ഇവിടെ അടുത്തേക്ക് എൻ്റെ ബുബൂസിന് പരത്താനാകുമ്പോൾ ഇത് എത്ര നേരം വെക്കണം അങ്ങനെ മാവാക്കിയിട്ട്? അങ്ങനെ ഇപ്പോൾ നമ്മൾ 2 മണിക്കൂർ 1.5 മണിക്കൂർ കൊണ്ട് കഴിക്കുക നിർത്തി. പദം പറ്റി ശരിക്കും നല്ലോണം അപ്പളെ പൊള്ളയ്ക്കുള്ളൂ. കുഴ ഇരുന്നിടത്തോളം ഇത് കൊതി വരുള്ളൂ. എത്രൻ്റെ കുഴ ഉണ്ടല്ലോ അത്രൻ്റെ സാധനം നന്നോ. ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞ് 2-2.5 മണിക്കൂർ കൂടാം. ഈ തന്തൂരിക്കുള്ള ചിക്കൻ കഴുകിക്കൊണ്ട് നിൽക്കുന്നു. അപ്പോൾ കഴുകിയൊക്കെ വൃത്തിയാക്കിയിട്ട് മസാല കടിക്കണം. അത് കഴുകട്ടെ. ഇപ്പോൾ ക്ലീനിങ് മേൽ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞു. ഈ ചിക്കൻ തന്തൂരിക്ക് വരയ്ക്കണം. വരച്ച് കഴിഞ്ഞിട്ട് മസാല അടിക്കണം. അപ്പോൾ ആദ്യം ഇത് വരയുക, എന്നിട്ട് മസാല അടിക്കുക. വരയാൻ പോവാണ്. ഇന്ന് ഇങ്ങനെ വരഞ്ഞൊക്കെ ലെവലാക്കിയിട്ട് മസാല അടിച്ചിട്ട് 2-3 മണിക്കൂർ കടന്നോട്ടെ പോരെ. പിന്നെ നന്നായിട്ട് പിടിക്കണ്ട മസാല പിടിക്കണം. അപ്പോൾ ടേസ്റ്റ് തന്തൂരിക്കാണ്. മസാല ഇങ്ങനെയാണ്, ചുവപ്പാണ് വരിക. ചുവന്ന കളറിൽ ഇങ്ങനെ വെങ്കണല്ലേ? അതാണ് തന്തൂരി. ഇത് കഴിഞ്ഞിട്ടോ ഇനി അടുത്ത മസാല അടിക്കണം. ഈ അരിപ്പോട്ടലിൽ വെച്ചാൽ ഈ വെള്ളം വാരാൻ വേണ്ടിയിട്ടാണ് വെക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെമ്പിൽ വെച്ചാൽ വെള്ളമൊക്കെ വാർന്നു കഴിഞ്ഞിട്ട് മസാല അടിച്ചിട്ട് ഇതൊക്കെ തമ്പി കുറച്ചൊക്കെ വെക്കുക. ലേശം നല്ല ജീരകവും പെരിഞ്ജീരകം കൂട്ടുണ്ട്. മസാല ഒന്ന് ഇതും കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതെന്താ ഇവിടെ ചൂടാകാൻ വേണ്ടിയിട്ടാണ്? ചൂടാകാൻ വേണ്ടിയിട്ടാണ്. അത് ചൂടാക്കി കഴിഞ്ഞിട്ട് പൊടിക്കാനുള്ള പരിപാടിയാണ്. പൊടിക്കല്ലേ? നല്ല ചൂടായില്ലേ? ചൂടാണ്. നല്ലതുണ്ട്.
ഇത് പൊടിക്കുകയാണ്. കാട്ടി നിർത്തുകയാണ്. അപ്പോൾ ജീരകപ്പൊടി റെഡി. വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, തൈരും പറഞ്ഞു. ഇത് അടിച്ചിട്ട് മസാല മുതൽ കൂട്ടി ഇതാക്കാം. പൊടികൾ, ബാക്കി പൊടികൾ വെളുത്തുള്ളി, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി. കളറിന് പറയുമ്പോൾ കാശ്മീരി ചില്ലി അടിയുന്നത്. കാരണം തന്തൂരിക്ക് ചുവന്ന കളറിൽ വരുന്നത്. വേറെ വലിയ വെറൈറ്റി കളർ വരാൻ പറ്റില്ല. അപ്പം ഇത് അടിച്ചിട്ട് മസാല മിക്സിട്ട് അടിക്കുക. അപ്പം അത് അടിക്കുകയാണ്. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഇത് കുടുങ്ങിനോ? നല്ലോണം അറിയണം. അറിഞ്ഞിട്ട് ഒരു പാത്രത്തിലിട്ട് പൊടി അത് ഇതാക്കിയിട്ട് ഒരു തന്തൂരി ചേർന്നില്ല. ഈ ഒരു പാത്രം മസാല എടുക്കണം. ഇത് ചെമ്പി ഈ വട്ടിക്ക് അന്നൻ്റെ പാത്രത്തിൽ വരുന്നുണ്ട്. ചെമ്പട്ടിക്ക് മസാലകൾ ഇത് പെരിഞ്ജീരകം, വലിയ ജീരകം, നല്ല ജീരകം കൂടി കൂട്ടിയടിച്ചാണ്. അത് ലേശം ഇടുന്നുണ്ട്. ഉപ്പിൻ്റെ പൊടി ഇടുന്നുണ്ട്. മഞ്ഞപ്പൊടി ലേശം ചേർക്കുന്നുണ്ട്. മുളക് പൊടി ചേർക്കുന്നുണ്ട്. കാശ്മീരി ചേർക്കണം കേട്ടോ. കാശ്മീരി ആയിട്ട് നല്ല കളറ് വേണം. കളർ ചേർക്കാൻ പഠിച്ചിട്ടാണ് കാശ്മീരി ചേർക്കുന്നത്. ചേർത്ത് ഇനി ഇത് നല്ലോണം കുഴക്കണം. കുറച്ച് വിനാഗിരി ഒഴിക്കുന്നു. നാരങ്ങ കൂട്ടാതെ മതി മതി. ഇപ്പോൾ എല്ലേതും കൂട്ടി ഉപ്പുണ്ടാക്കിയിട്ട് ഉപ്പുണ്ട് കേട്ടോ. നീ ഒന്നും വേണ്ട. ഈ കോയിനതിലിടണമെങ്കിൽ മസാല ഇതാക്കണം. അല്ലത് ചാറ് പോലെ ആകൂല. മസാല ചാറായ പറഞ്ഞ് ഒരിച്ചു പോകും. നീ ഞാൻ കാണിച്ചു തരാം. ആ കുറച്ച് കിട്ടുന്നു. അത് പോയിട്ട് ഞാൻ പാത്രം കഴുകിയിട്ട് കൊണ്ടുവന്നു. ഇത് കുഴച്ച് ഇതാക്കാം കേട്ടോ. മിക്സ്ഡ് ആക്കിയിട്ട് ഇത് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ വളരെ എളുപ്പത്തിലുള്ളൊരു മസാലക്കൂട്ടാണ് മൂപ്പര് ഈ കാണിച്ചു തരുന്നത്. ചിലരെന്തെങ്കിലും കസൂരി മേത്തിയോ അങ്ങനെ എന്തൊക്കെയോ അതൊക്കെ കിട്ടണേ കുറച്ച് നമ്മൾ നടന്ന് ഹോട്ടൽ പരിപാടിക്കല്ലല്ലോ, വീട്ടിൽ പരിപാടിക്കല്ലേ. ഇനിയിപ്പോൾ വലിയ ഇതില്ലെങ്കിലും അത് മസാല നന്നായിട്ട് ഇങ്ങനെ പൊത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ രാമേട്ടൻ. ഈ കണ്ടോ ആകെ ചുവന്ന് നിൽക്കേണ്ട സാധനം. പിന്നെ നീരുണ്ടോ വായിച്ചോളും. അതില്ലേ മസാല റെഡിയാക്കി. ഇനി ഇത് ചൂടിൽ ഇപ്പോൾ ചൂടില്ല, ഒരു 2 മണിക്കൂർ കഴിഞ്ഞ് ചൂടാം. ഇനി ബുബൂസ് ഇടാൻ പോവാണ്. 2 മണിക്കൂറായി. 2 മണിക്കൂറിലുള്ള ബോസ് തച്ചാണ്. ഇനി ചൂടാൻ പോവാണ്. ബോൾ പിടിക്കുകയാണ്. ബോളാക്കിയിട്ട് വേണം ഇത് പരത്തിയിട്ട് വേണം ചൂടണേക്ക്. അപ്പോൾ ബോളാക്കി ഇങ്ങനെ ഓരോന്ന് ബോളാക്കിയിട്ട് ഇങ്ങനെ വെക്കും. ഇങ്ങോട്ട് പിന്നെ പരത്തുന്നതിന് ഒന്നായിട്ട് ഇട്ടിരിക്കും കഴിയും. ബോൾ തന്നെ പരത്തണം. ഇതിപ്പോൾ റൗണ്ടാക്കിയിട്ട് ചട്ടിയിടാൻ പോകുന്നു. മറക്കണം. സാധാ ചൂടും പോലെ
പക്ഷെ ഇത് നടു പൊള്ളച്ചെല്ലാം വരണം. ബുബ്ബസിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി ചിക്കൻ ചൂടാനുള്ള പരിപാടിയാണ്. അത് നോക്കുക എങ്ങനെ ഉണ്ട് നോക്കാമല്ലോ. ഇത് നാരങ്ങ തക്കാളി കോക്കാണ്. ഇങ്ങനെ ഇത് നാരങ്ങ. ഇതിനെ നീര് ചിക്കനിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഇത് കോക്കണത്. ഇതിനെ പുളിപ്പ് തട്ടാൻ വേണ്ടിയിട്ട് ചിക്കൻ എടുത്ത് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇതാ അപ്പോൾ ചിക്കൻ നല്ല മുറ്റ കോക്ക്. ഇനി അടുത്തത് ഇത് ഇപ്പോൾ സംഭവം രണ്ട് കോലുമ സെറ്റാക്കി. ഇതെന്താണെന്ന് വെച്ചാൽ ഇത് നമ്മളെ വേറൊരു ടെക്നിക്കാണ്. നമ്മൾ ഇത് ചുടുന്ന ഓവനില്ലാത്തതുകൊണ്ടേ നമ്മൾ ബക്കറ്റ് ചിക്കൻ ചുട്ട അതേ രീതിയിൽ തന്നെ ഇത് ചെയ്യണം. ഈ സാധനം ഇപ്പോൾ എന്താ കട്ടനി? ഇത് ഇനി ഇതിലേക്ക് ഇറക്കും. ഇതിന് മുകളിലെടുത്ത് ചിക്കൻ വെച്ചിട്ട് ഇവിടെ രണ്ടിടത്തും ചിക്കൻ വെച്ചിട്ട് അപ്പം അതിന് മുകളിൽ കവിട്ടും. അപ്പോൾ ഇത് കമ്പി കുത്തി നിർത്താം, ചിക്കൻ്റെ കമ്പി കുത്തി നിർത്താൻ വേണ്ടിയിട്ടാണ് ഈ വാഴപ്പിണ്ടി. അടിപൊളി വെറൈറ്റി ഐഡിയ. ഓക്കെ, അതിവിടെ ഇങ്ങനെ ചാല് പതിച്ചിട്ട് അതിലേക്ക് ഇറക്കുക അല്ലേ? നാളെ വരുമ്പോ സ്ഥലം തിരിച്ചറിയാനായിട്ടൊരു സാമ്പിൾ വെക്കട്ടെ? ഒന്നും വേണ്ട തമ്പാ. നീ പാരേന്തി നീ തന്നെ ഒരു പാരയാവൂന്ന് എനിക്ക് പേടി. പാടോ. അപ്പൊ എന്റെ ഐഡിയക്ക് യാതൊരു വിലയില്ല. ആ, ഇതൊന്നും ഇന്ന് മനസ്സിലാവൂല, നാളെ മനസ്സിലാവുള്ളൂ. എന്നാലും നമ്മൾ മണ്ടത്തരം ചെയ്യാൻ പാടില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഓരോ ഇല വെക്കും. മണ്ണിലാക്കാൻ വേണ്ടി നോക്കിയിട്ട് കുത്തിട്ടോ, പിണ്ടില്ലടത്ത് നോക്കി കുത്തി. കൊള്ളൂലടാ. ഇനി ഇപ്പത് അടിയിൽ വായമ്പിണ്ടി വെച്ചു, രണ്ടില വെച്ചു. അതിൻ്റെ മുകളിൽ ചിക്കൻ നമ്മൾ കോത്ത് ഞങ്ങളിതുമ്മ വെക്കുന്നുണ്ട്. ഇനി ഞങ്ങൾക്കിത് തപ്പ് കവുക്കുക, കുറച്ച് തീയിടുക. ഇനി എല്ലാം വെക്കും, നിങ്ങൾ തട്ടാതെ വെക്കും. ആ ഈ അവിടെ കട്ട 15-14 മിനിറ്റ് മതി. ചുറ്റിൽ ഒരേപോലെ ആക്കുക അല്ലേ? ചുറ്റാൻ കത്തണം എന്നുള്ളൂ. കത്തിയിട്ട് നമ്മൾ പൊന്തിച്ച് നോക്കും. തന്തൂരി ആണോ എന്ന് അറിയണേ തന്നെ. തന്തൂരി ആണെങ്കിൽ പൊന്തിക്കോ, ഇല്ലെങ്കിൽ വീണ്ടും താത്തു. ഇല്ലെന്ന് വല്ല വെക്കും കനത്തിന്. നിങ്ങളൊക്കെ നോക്കാം.